ഓം ശ്രീ സായിരാം. ഗ്രന്ഥപാരായണം. ഗ്രന്ഥം ശ്രീ സത്യസായി ഭാഗവതം. എഴുതിയിരിക്കുന്നത് ശ്രീ എൻ സോമശേഖരൻ. ഓം നമോ ഭഗവതേ സായീശ്വരായ. വിചിത്രമായ ഭഗവത് ലീലകൾ ധാരാളം കാണാനും അനുഭവിക്കാനും സുബ്ബമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ സ്വാമി കളിയായി തിരക്കി, സുബ്ബമ്മയ്ക്ക് ഭർത്താവിനെ കാണാൻ ആഗ്രഹമുണ്ടോ? സുബ്ബമ്മയുടെ ഭർത്താവ് മരിച്ചിട്ട് ഏറെയായിരുന്നു. സുബ്ബമ്മ പറഞ്ഞു, എനിക്കത്തരം ആഗ്രഹമൊന്നുമില്ല. മരിച്ചുപോയ ആളുമായി എനിക്കെന്ത് ബന്ധം? സ്വാമിയുടെ മഹിമ കാണാനുള്ള യോഗം അദ്ദേഹത്തിനുണ്ടായില്ല. എനിക്കതിനുള്ള ഭാഗ്യമുണ്ട്. അതിനാൽ എനിക്ക് സ്വാമിയെ സേവിക്കാൻ കഴിയുന്നു. പക്ഷെ സ്വാമി പറഞ്ഞു, എന്തായാലും ഭർത്താവിനെ ഒന്ന് കാണൂ. എന്തെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അതും കൂടി തീരട്ടെ. സ്വാമി നിർദ്ദേശിച്ച പ്രകാരം അവർ വീടിന് പുറകിലുള്ള മുറ്റത്തേക്ക് ചെന്നു. അവിടെ ഒരു മരച്ചുവട്ടിൽ അവരുടെ ഭർത്താവ് പരേതനായ നാരായണ റാവു നിൽക്കുന്നു. മരിച്ച ഭർത്താവിനെ വീണ്ടും ശരീരത്തിൽ കണ്ടതിൽ അവർ സന്തുഷ്ടയായി. പക്ഷേ മരിക്കുന്നതിനു മുമ്പുള്ള പുകവലി എന്ന ദുശ്ശീലം ഇപ്പോഴും തുടരുന്നത് കണ്ട് അവർക്ക് ദേഷ്യം വന്നു. കഷ്ടം, ഇപ്പോഴും ഈ സ്വഭാവം ഉപേക്ഷിക്കാനായില്ലല്ലോ, എനിക്ക് നിങ്ങളെ കാണണമെന്നില്ല. ഇത്രയും പറഞ്ഞവർ മടങ്ങി. സുബ്ബമ്മയുടെ സപത്നി കമലാമ്മയും പരേതനായ ഭർത്താവിനെ കാണാൻ സ്വാമി അനുഗ്രഹിച്ചു. ഈ സംഭവം പരാമർശിക്കവേ ഭഗവാൻ അരുളി, കൃഷ്ണാവതാരത്തിലും ഇതുപോലെയുള്ള സംഭവങ്ങൾക്ക് കൃഷ്ണൻ്റെ സമകാലീനരിൽ പലരും സാക്ഷികളായിട്ടുണ്ട്. മഹാസുകൃതിനിയായിരുന്നു സുബ്ബമ്മ. ഉറവക്കൊണ്ടയിൽ നിന്ന് സത്യൻ പർത്തിയിൽ തിരിച്ചെത്തിയ സമയം. സമീപമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ അത്ഭുത ബാലനെ കാണാൻ ഒഴുകിക്കൊണ്ടിരുന്നു. ഒരു ദിവസം സുബ്ബമ്മ സ്വാമിയോട് നിറഞ്ഞ ഹൃദയത്തോടെ പറഞ്ഞു, ഭഗവാനെ, അവിടുത്തെ സേവിക്കാനുള്ള ഭക്തജനങ്ങളെ പരിചരിക്കാനുള്ള മഹാഭാഗ്യം അവിടുന്ന് എനിക്ക് സമ്മാനിച്ചു. ഈ ജീവിതം ധന്യമായി. ഒരാഗ്രഹം കൂടി എനിക്കുണ്ട്. സ്വാമി ചോദ്യഭാവത്തിൽ നോക്കി. സുബ്ബമ്മ പ്രാർത്ഥിച്ചു, അന്ത്യവേളയിൽ അവിടുത്തെ തൃക്കരത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് യാത്രയാകാൻ എന്നിൽ കൃപ ചൊരിയണം. ദിവ്യമായ ഈ തിരുമുഖം കണ്ട് ശരീരം വിടാൻ സ്വാമി അനുഗ്രഹിക്കണം. സ്വാമി അനുഗ്രഹപൂർവ്വം തലയാട്ടി സമ്മതിച്ചു. അങ്ങനെ 6 വർഷം മുൻപേ തൻ്റെ അന്ത്യയാത്രയ്ക്കുള്ള സുരക്ഷിതമായ ഏർപ്പാട് സുബ്ബമ്മ ചെയ്തു. 2nd World War നടക്കുന്ന സമയം കുറച്ച് ഭക്തന്മാർ വളരെയേറെ നിർബന്ധിച്ച് പ്രാർത്ഥിച്ച് സ്വാമിയെയും കൊണ്ട് മദിരാശിക്ക് യാത്രയായി. യുദ്ധകാലമായതിനാൽ ഓരോ മണിക്കൂറും വ്യോമസേനയുടെ വിമാനം പരിസര നിരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നു. ചിലപ്പോൾ സൈറൺ മുഴങ്ങുന്നതും കേൾക്കാം. അതോടെ വണ്ടികൾ ഒതുക്കിയിടും, തെരുവുകൾ ശൂന്യമാകും. അതിനാൽ സ്വാമിക്ക് പുട്ടപർത്തിയിൽ നേരത്തെ എത്തിച്ചേരുവാൻ സാധിച്ചില്ല. ഈ സമയം സുബ്ബമ്മയുടെ നില വളരെ വഷളായി. അവരെ ബുക്ക പട്ടണത്തിലുള്ള ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ അന്ത്യശ്വാസം വലിച്ചു. ശരീരം തുണി കൊണ്ട് മൂടി വരാന്തയിൽ കിടത്തി. കുടുംബാംഗങ്ങൾ ദുഃഖത്തിലായി. അമ്മയും ബന്ധുജനങ്ങളും കടുത്ത നൊമ്പരത്തിലാണ്ടു. ബന്ധുക്കൾ പിറുപിറുത്തു, സായിബാബ വാക്കുകൊടുത്തതാ അന്ത്യവേളയിൽ തീർത്ഥം കൊടുക്കാമെന്ന്. പക്ഷേ വാക്കുകൊടുത്ത സായിബാബ ഇപ്പോൾ എവിടെ? അവസാനമായി ഒന്ന് കാണാൻ പോലും വന്നില്ലല്ലോ. സ്വാമി എവിടെ പോയി എന്ന് പോലും ആർക്കും അറിയില്ല. അക്കാലത്ത് വണ്ടിക്ക് ഓടാൻ പറ്റുന്ന നല്ല പാതകൾ പർത്തിയിലില്ല. ബുക്ക പട്ടണം വരെ കാറിൽ വരാൻ കഴിയും. പിന്നെ കാളവണ്ടി തന്നെ ശരണം, അല്ലെങ്കിൽ നടക്കുക. സ്വാമി ബുക്ക പട്ടണത്തിലെത്തി. ധാരാളം പേർ കൂട്ടം കൂടി സംസാരിക്കുന്നത് സ്വാമി ശ്രദ്ധിച്ചു. ദുഃഖിതരായി കണ്ട അവരോട് സ്വാമി കാര്യം തിരക്കി. ഒരാൾ പറഞ്ഞു, കഴിഞ്ഞ രാത്രി കർണം സുബ്ബമ്മ അന്തരിച്ചു. അവസാന ശ്വാസം വിടും വരെ അവർ സായിരാം സായിരാം എന്ന് ജപിച്ചുകൊണ്ടിരുന്നു. ശവദാഹത്തിനുള്ള ഏർപ്പാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഗ്രാമത്തിൽ ചിത ഒരുക്കാനുള്ള വിറകും മറ്റ് സാധനങ്ങളും ഉടനടി ലഭ്യമല്ല. അതെല്ലാം ശേഖരിക്കണം. സ്വാമി തിരക്കി, ഇപ്പോൾ എവിടെയാണ് സുബ്ബമ്മ? അവരുടെ മാതൃഗൃഹത്തിൽ. അവിടെ വരാന്തയിൽ ശരീരം അന്ത്യദർശനത്തിന് വെച്ചിരിക്കുന്നു. ജനം പറഞ്ഞു. ഭഗവാൻ ഉള്ളാലെ പുഞ്ചിരി തൂകി. അവിടുന്ന് മനസ്സാ അരുളി, ഞാൻ എൻ്റെ വാഗ്ദാനം മറന്നിട്ടില്ല. സുബ്ബമ്മ മരിച്ചിട്ടുമില്ല. കാളവണ്ടിക്കാരനോട് സുബ്ബമ്മയുടെ വീട്ടിലേക്ക് പോകാൻ സ്വാമി നിർദ്ദേശിച്ചു. അവിടെ ശവസംസ്കാരത്തിനുള്ളതെല്ലാം തയ്യാറായിരിക്കുന്നു. വരാന്തയിൽ നിറയെ ജനങ്ങൾ. പലരും ഏങ്ങലടിക്കുന്നു. സ്വാമിയെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, സ്വാമി, സുബ്ബമ്മ അവസാന ശ്വാസം വരെ സ്വാമിയെ വിളിച്ചുകൊണ്ടിരുന്നു. അവരിപ്പോൾ എവിടെ പോയി? അജ്ഞനെ പോലെ ഭഗവാൻ ചോദിച്ചു. ഒരാൾ പറഞ്ഞു, സ്വാമി, ഡോക്ടർമാർ വന്ന് പരിശോധിച്ചു. സുബ്ബമ്മ മരിച്ചുവെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ബ്രാഹ്മണകുലമായതിനാൽ സുബ്ബമ്മയുടെ ശരീരത്തിനടുത്ത് മറ്റുള്ളവർ ചെല്ലാൻ അവർ അനുവദിച്ചില്ല. സ്വാമിയെ കണ്ടതും സുബ്ബമ്മയുടെ അമ്മയും സഹോദരിമാരും ഉറക്കെ കരയാൻ തുടങ്ങി. വിലാപത്തിനിടെ അവർ ഭഗവാനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു.
സ്വാമി അവസാന നിമിഷം വരെ സുബമ്മ സ്വാമിയെ പ്രതീക്ഷിച്ചു. സ്വാമി തീർത്ഥം കൊടുക്കുമെന്ന് എൻ്റെ മകൾ കരുതി. അവൾ സ്വാമിയുടെ ദർശനത്തിനായി കൊതിച്ചുകൊണ്ടാണ് മരിച്ചത്. ഒരു സഹോദരി പറഞ്ഞു, ഇത്രയും കാലം സ്വാമിയെ സേവിച്ചിട്ട് ആരാധിച്ചിട്ട് അവസാന ആഗ്രഹം സാധിക്കാതെ എൻ്റെ സഹോദരി പോയി. അവളുടെ അവസാന ആഗ്രഹം പോലും സാധിച്ചു കൊടുത്തില്ലല്ലോ സ്വാമി, ഭക്തിപൂർവം സേവിച്ചതിനുള്ള പ്രതിഫലം ഇതാണോ? അമ്മ വേദനയോടെ തിരക്കി. ഉറച്ച ശബ്ദത്തിൽ മെല്ലെ ഭഗവാൻ പറഞ്ഞു, നിശബ്ദമായിരിക്കൂ, സുബമ്മ ഇപ്പോഴും മരിച്ചിട്ടില്ല. അവർക്കാർക്കും ആ വാക്കുകൾ ഉൾക്കൊള്ളാനായില്ല. ഒരാൾ സ്വല്പം വീറോടെ പറഞ്ഞു, എന്താ ഈ പറയുന്നത്? മരിച്ചിട്ടില്ലെന്നോ? ഉറുമ്പുകൾ ശരീരത്തിൽ അരിച്ചു തുടങ്ങി. ശരീരത്തിൽ ജീവന്റെ തുടിപ്പേ ഇല്ല. സ്വാമി മഹത്തായ ഭാവത്തിൽ അരുളി, അന്ത്യവേളയിൽ തീർത്ഥം കൊടുക്കാമെന്ന് ഞാൻ സുബമ്മയ്ക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും വാഗ്ദാനം ലംഘിക്കില്ല. 100 കഴിഞ്ഞ സുബമ്മയുടെ അമ്മയോട് തുളസിയിലയിട്ട തീർത്ഥം കൊണ്ടുവരാൻ അവിടുന്ന് ആജ്ഞാപിച്ചു. സ്വാമി സുബമ്മയുടെ ശരീരത്തിനരികിലെത്തി മൂടിയിരുന്ന വസ്ത്രം മാറ്റി. മധുരമൂറുന്ന വാത്സല്യം നിറഞ്ഞ അമൃതമധുരമായ ശബ്ദമുയർന്നു, സുബമ്മ സുബമ്മ സുബമ്മ. മെല്ലെ മിഴികൾ തുറന്നു. ഭക്തിയാലും വിസ്മയത്താലും ആ മുഖം തുടിച്ചു. മിഴികളിൽ ആനന്ദക്കണ്ണീർ നിറഞ്ഞു. കണ്ടു നിന്നവർ അന്തം വിട്ടു. അവരൊക്കെ ഉറക്കെ പറഞ്ഞു, സുബമ്മ മരിച്ചിട്ടില്ല, കണ്ണു തുറക്കുന്നു. സുബമ്മ ആനന്ദത്തോടെ ചോദിച്ചു, സ്വാമി അവിടുന്ന് എപ്പോൾ വന്നു? ഇപ്പോൾ വന്നതേയുള്ളൂ, സ്വാമി അരുളി. ബന്ധുജനങ്ങൾ തിക്കിത്തിരക്കി വന്നു. സ്വാമി ഇരുത്താനും സ്വീകരിക്കാനും ആഹാരം കൊടുക്കാനും അവർ തത്രപ്പെട്ടു. സ്വാമി അരുളി, ആരും ബന്ധപ്പെടേണ്ട, ഞാൻ സുബമ്മയെ കാണാൻ വന്നതാണ്. അത് കഴിഞ്ഞു ഞാൻ പുട്ടപർത്തിക്ക് മടങ്ങുന്നു. സുബമ്മയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഭഗവാൻ ചോദിച്ചു, എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ സായിരാം സായിരാം ജപിക്കുകയാണ് സ്വാമി, ആ പരമഭക്ത പറഞ്ഞു. നിറഞ്ഞൊഴുകുന്ന സുബമ്മയുടെ ആനന്ദ കണ്ണീർ തൂവാല കൊണ്ട് ഭഗവാൻ തുടച്ചു. ഭഗവത് തൃക്കരങ്ങളിൽ മുറുകെ പിടിച്ച് സുബമ്മ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തന്ന വാക്കു പാലിക്കാനായി അവിടുന്ന് ക്ലേശങ്ങൾ സഹിച്ച് ഇവിടെ വന്നുവല്ലോ സ്വാമി. അവിടുന്ന് ഇപ്പോഴും ആ വാഗ്ദാനം ഓർക്കുന്നു. അവിടുന്ന് എത്ര കരുണാമയനാണ് സ്വാമി. സത്യസായി സത്യസ്വരൂപൻ തന്നെ. സായി സത്യമേ പറയൂ, സത്യമേ പ്രവർത്തിക്കൂ. സത്യസായി താൻ നൽകിയ വാഗ്ദാനങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കില്ല, ഒരിക്കലും, സ്വാമി പറഞ്ഞു. സുബമ്മയുടെ അമ്മയും സഹോദരിയും ബന്ധുക്കളും ഡോക്ടർമാർ വരെയും സ്തംഭിച്ചുപോയി. തലേദിവസം ശവമായി കിടന്ന സുബമ്മ സംസാരിക്കുന്നു. എന്തൊരത്ഭുതം, ഇത് സായിബാബയുടെ ദിവ്യലീലയോ? അവർ ആശ്ചര്യപ്പെട്ടു. ഭഗവത് തൃക്കരങ്ങൾ തൻ്റെ ശിരസിൽ വെച്ചു സുബമ്മ. സ്വാമി വിഭൂതി സൃഷ്ടിച്ച് നെറ്റിയിൽ തൊട്ടു. സുബമ്മ, എല്ലാ പരിഭ്രമങ്ങളും ഇതോടെ തീർന്നു. സ്വാമി വരുമോ എന്ന് നീ പരിഭ്രമിച്ചു, ശരിയല്ലേ? ഇപ്പോഴിതാ സ്വാമിയെ കണ്ടു, സ്വാമിയുടെ വാക്കുകൾ കേട്ടു, സ്വാമിയുടെ കരങ്ങളിൽ സ്പർശിച്ചു. ഞാനിനെ പുട്ടപർത്തിക്ക് പോകുന്നു. ശാന്തമായി മിഴികൾ അടയ്ക്കൂ. സ്വാമി തൃപ്തിയായി, എനിക്ക് സന്തോഷമായി. എന്നെ അയച്ചിട്ട് വേണം അവിടുന്ന് പർത്തിക്ക് പോകാൻ. ശാന്തമായി കണ്ണുകൾ അടയ്ക്കൂ. സ്വാമി അരുളി. അവിടുന്ന് തുളസി തീർത്ഥം സുബമ്മയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. ഭഗവാൻ ഭക്തയ്ക്ക് നൽകിയ വാഗ്ദാനം അങ്ങനെ നിറവേറ്റപ്പെട്ടു. സുബമ്മ, ഞാൻ എൻ്റെ വാഗ്ദാനം നിറവേറ്റിക്കഴിഞ്ഞു. ഇനി നിനക്ക് സന്തോഷത്തോടെ യാത്രയാകാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്തു വേണം പ്രഭോ? ഞാൻ സന്തോഷത്തോടെ ഈ ശരീരം വിടുന്നു. അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകി. സായിരാം സായിരാം എന്നവർ ജപം തുടർന്നു. അപ്പോഴും സുബമ്മ ഭഗവത് തൃക്കരങ്ങളിൽ മുറുകെ പിടിച്ചിരുന്നു. ശാന്തമായി ആ സുഹൃദിനി ഈ ലോകത്തിൽ നിന്നും വിടുതൽ നേടി. ആചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം സുബമ്മയുടെ ശരീരം ചിതയിൽ വെച്ചു. ആ സമയവും സുബമ്മയുടെ മുഖം പ്രകാശപൂർണമായിരുന്നു. ഇളയ സഹോദരൻ ചിതയ്ക്ക് തീ കൊളുത്തി. ബുക്കപട്ടണം മുഴുവനും ഈ സംഭവങ്ങൾ സംസാര വിഷയമായി. സ്വാമി ഈ സമയം ബുക്കപട്ടണത്തിൽ നിന്നും പർത്തിയിലേക്ക് കാളവണ്ടിയിൽ യാത്ര ആരംഭിച്ചിരുന്നു. ഈശ്വരാംബയുടെ സഹോദരൻ ചന്ദ്രമൗലിയും സ്വാമിക്കൊപ്പം വണ്ടിയിലുണ്ട്. അവർ ശ്മശാനത്തിൽ നിന്നും പുക ഉയരുന്നത് കണ്ടു. ചന്ദ്രമൗലി സ്വാമിയോട് പറഞ്ഞു, സ്വാമി എന്തേ സംസ്കാരം കഴിയുന്നതുവരെ നിൽക്കാതിരുന്നത്? ചന്ദ്രമൗലി, ഞാൻ വാക്ക് പാലിക്കുന്നവനാണ്. സുബമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു. അതിനുശേഷം മടങ്ങി. ശാന്തമായി ഈ ലോകം വിട്ടുപോകാൻ ഞാൻ അവരെ അനുഗ്രഹിച്ചു. കൂപ്പുകയ്യോടെ ചന്ദ്രമൗലി പറഞ്ഞു, സ്വാമി അവിടുന്ന് കാരുണ്യമൂർത്തി തന്നെ. സുബമ്മയിൽ അവിടുന്ന് ചൊരിഞ്ഞ കൃപ എങ്ങനെ വിവരിക്കാനാകും? സ്വാമി പിന്നീടൊരിക്കൽ അരുളി, സ്വാമിയുടെ പ്രേമം കാരുണ്യം ഇവ വിവരിക്കാൻ വാക്കുകൾ അപര്യാപ്തം. സുബമ്മയുടെ ശരണാഗതി ഭാവവും അങ്ങനെ തന്നെ.
പ്രഹ്ലാദനെ പോലും വെല്ലുന്ന ഭക്തിയായിരുന്നു സുബമ്മയ്ക്കുണ്ടായിരുന്നത്. സുബമ്മയുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവും സ്വാമിയുടെ തീർത്ഥദാനവും അഭയവാണിയും ഗ്രാമം മുഴുവൻ അറിഞ്ഞു. പിറ്റേ ദിവസം മുതൽ ജനം കാറിലും കാളവണ്ടിയിലും പർത്തിയിലേക്ക് ഒഴുകാൻ തുടങ്ങി. അവർ ഭഗവാന്റെ കൃപയെക്കുറിച്ചും സുബമ്മയുടെ സുഹൃതത്തെക്കുറിച്ചും വാചാലരായി. ഒരിക്കൽ ഗ്രാമത്തിലെ മുതിർന്ന കുറേ പേർ ഭഗവാനെ സന്ദർശിച്ചു പ്രാർത്ഥിച്ചു, ഭഗവാനെ ഞങ്ങളുടെ അന്ത്യവേളയിൽ അവിടുന്ന് വരണം, തീർത്ഥം തന്ന് അനുഗ്രഹിക്കണം. ഭഗവാൻ പുഞ്ചിരിയോടെ അരുളി, പ്രേമസ്വരൂപരെ, ഈ അനുഗ്രഹം എല്ലാവർക്കും ലഭ്യമല്ല. അതിനുള്ള അർഹത നിങ്ങൾ ആദ്യം നേടുക. അപ്പോൾ നിങ്ങൾക്കത് തീർച്ചയായും ലഭിക്കും. ഉചിത സമയത്ത് ഞാൻ വരും, പുണ്യതീർത്ഥം നിങ്ങൾക്ക് സേവിക്കാൻ നൽകും. പക്ഷേ അതിനുള്ള യോഗ്യത നേടുക. എന്താണ് അതിനുള്ള യോഗ്യത? സദാ സായി സ്മരണ, സായി സേവനം. ഈ ജീവിതം അവിടുന്ന് കനിഞ്ഞു തന്ന കൃപയാണെന്നും അതുകൊണ്ട് തന്നെ ഓരോ ശ്വാസവും അവിടുത്തേക്ക് വേണ്ടി ചെലവഴിക്കണമെന്ന അറിവും, അതാണ് യോഗ്യത. എങ്ങനെ അത് പ്രായോഗികമാക്കാം? വിധിവശാൽ വരുന്നതെല്ലാം സായീശ്വരൻ്റെ ഇച്ഛയെന്നും ഞാനതിന് എതിർപ്പില്ലാതെ വഴങ്ങിക്കൊടുക്കണമെന്നും സ്വയം ഉറപ്പിക്കുക. ലോകത്തെ സുബമ്മയുടെ മഹിമ അറിയിക്കാനായി ഒരു താമസ സമുച്ചയം ഭഗവാൻ ഗോകുലത്തിനടുത്ത് പണി കഴിപ്പിച്ചു. 60-ാം തിരുനാളിന് 60 വീടുകൾ, അതിന് കർണം സുബമ്മ നഗർ എന്ന് സ്വാമി പേരിട്ടു. ഭഗവാൻ ആ പാർപ്പിട സമുച്ചയം സമ്മാനിച്ചുകൊണ്ടരുളി, സുബമ്മ എല്ലാ കാലവും സ്മരിക്കപ്പെടും. അതിനാണ് ഈ വാസ സമുച്ചയത്തിന് കർണം സുബമ്മ നഗർ എന്ന് പേരിട്ടിരിക്കുന്നത്. സുബമ്മ എന്ന പേര് ഞാൻ അത്യധികം വിലമതിക്കുന്നു. ഇതിൽ കൂടുതൽ എന്താണ് മനുഷ്യജന്മത്തിൽ നേടാനുള്ളത്? ഓം ശ്രീ സായി.